നമസ്കാരം. ഒരുപാട് കൂട്ടുകാർ ചോദിച്ച ഒരു ചോദ്യമാണ് ഇപ്പോൾ 20-ാം തീയതി, കഴിഞ്ഞ 20-ാം തീയതി എല്ലാവരുടെയും അല്ലെങ്കിൽ 4000 മണിക്കൂർ വാച്ചവറും 1000 സബ്സ്ക്രൈബറും ഇല്ലാത്ത എല്ലാ ചാനൽസിൻ്റെയും മോണിറ്റൈസേഷൻ അവർ ഡിസേബിൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ച ഒരു ചോദ്യമാണ്, ഇനി അവർക്ക് എന്താ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, ഇനി അവരുടെ വീഡിയോസിൽ ഒരിക്കലും ആഡ് വരത്തില്ലേ എന്നുള്ളൊരു കാര്യം. ഒരിക്കലുമില്ല, സംഗതി ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എൻ്റെ ജിയോ ബ്ലോഗ് ചാനൽ എടുക്കാം. ആ ചാനലിൽ ഇപ്പോൾ 4000 മണിക്കൂർ വാച്ചവർ മാത്രമാണ് ഇല്ലാത്തത്, പക്ഷേ 1000 സബ്സ്ക്രൈബറുണ്ട്. എനിക്ക് എന്ന് ഇനി 4000 വാച്ചവർ എനിക്ക് കിട്ടുന്നു, അന്ന് എനിക്ക് ആഡ് അതിനകത്ത് വരും. അതുപോലെ തന്നെയാണ് നിങ്ങൾ എന്ന് അത് അച്ചീവ് ചെയ്യുന്നു, 4000 മണിക്കൂർ വാച്ചവറും 1000 സബ്സ്ക്രൈബറും നിങ്ങൾ എന്ന് അച്ചീവ് ചെയ്യുന്നു, അന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിന് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് റിവ്യൂ കൊടുക്കാനായിട്ട് പറ്റും. മെയിൽ അയക്കാം, അപ്പോൾ അവർ നിങ്ങളുടെ ആഡ്സെൻസ് അപ്രൂവൽ നൽകുകയും നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസിലെല്ലാം അഡ്വർടൈസ്മെൻറ്റ് വരികയും നിങ്ങൾക്ക് അതിൽ നിന്ന് ഏർണിങ്സ് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു ടിപ്പ് തരാം, നിങ്ങൾ ഈ ഒരിക്കലും എനിക്കിപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടു, നാളെ രാവിലെ എണീറ്റിട്ട് നമ്മുടെ യൂട്യൂബ് എടുത്ത് നോക്കുകയാണ്, ഓ 2 അവർ കൂടി അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാലും നമുക്ക് ആ മടുപ്പ് തോന്നും. നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, ഒരു 3 മാസം നിങ്ങൾ ഒരു 3 വീഡിയോസ് വീതം, ആഴ്ചയിൽ 3 വീഡിയോസ് വീതം നിങ്ങൾ അപ്ലോഡ് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കൊരു ബെസ്റ്റ് റിസൾട്ട് തന്നെ ഉണ്ടാവും. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ, എല്ലാ ആഴ്ചയും 3 വീഡിയോസ് വീതം ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. നിങ്ങൾ എന്നെ എന്ത് വേണോ പറയാം, പക്ഷേ നല്ല കണ്ടൻ്റ് ആയിരിക്കണം, നല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾ ഇപ്പോഴേ നോക്കണ്ട, നല്ല കണ്ടൻ്റ് ആയിരിക്കണം. നല്ല രീതിക്കുള്ളൊരു, ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് പോലെ ആയിരിക്കത്തില്ല നിങ്ങൾ വേറൊരാളുടെ വീഡിയോ കാണുന്നത്. ഓരോ വീഡിയോയ്ക്കും ഓരോ സിഗ്നേച്ചർ ടോൺ കൊടുക്കണം. ഒരു സിഗ്നേച്ചർ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇനി മുന്നോട്ട് പോകണമെന്ന് ഉണ്ടെങ്കിൽ ഒരു സിഗ്നേച്ചർ കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസിൽ ഒരു വാട്ടർമാർക്ക് കൊടുക്കണമെന്ന് നല്ല സിഗ്നേച്ചർ കൊടുക്കുന്നതെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ജസ്റ്റ് നിങ്ങളുടെ വീഡിയോസിൽ നിങ്ങളുടേതായ ഒരു ഫീല് വരുത്തിക്കുക. നിങ്ങളുടേതായ ഒരു ഫീല് വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു നല്ലൊരു ടോപ്പ് ലെവലിൽ എത്താനായിട്ട് പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ വീഡിയോസ് നിങ്ങളെങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെ പെരുമാറുക. ഞാൻ പേഴ്സണലി എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ എങ്ങനെയാണോ അതാണ് ഞാൻ വീഡിയോയിലൂടെയും കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റാൻ നിൽക്കേണ്ട, ജസ്റ്റ് നിങ്ങളെന്താണോ അത് തന്നെ കാണിക്കുക. നിങ്ങളിപ്പോൾ ഭയങ്കര ഉഴപ്പാണെങ്കിൽ അത് ഇതുപോലെ വീഡിയോസിൽ കാണിക്കരുത്. വീഡിയോസിൻ്റെ ആ ഒരു അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കത്തില്ല, ആ ഒരു എക്സ്പ്രഷനിലും എല്ലാത്തിലും നിങ്ങളൊരു സിംപ്ലിസിറ്റി കൊടുത്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു ചെറിയൊരു ടിപ്പായിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ വളർന്നു വരുന്ന യൂട്യൂബേഴ്സിനും നല്ല നല്ല സബ്സ്ക്രൈബേഴ്സും കിട്ടി, നല്ല വ്യൂ ഒക്കെ കിട്ടി, നല്ല ഏണിംഗ് ഒക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.